നമസ്കാരം ഇപ്പോൾ ഡോളർ നിയമസഭാ സ്പീക്കർ അതുപോലെ സ്പീക്കറുടെ പ്രൈവറ്റ് സെക്രട്ടറി കസ്റ്റംസ് സ്വപ്ന സുരേഷ് സരിത്ത് തുടങ്ങിയ ആളുകളുടെ പേരുകളാണ് കഴിഞ്ഞ ഒരു 3-4 ദിവസങ്ങളായി മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയാകുന്നത് ഈ ഡോളർ കടത്ത് അത് റിവേഴ്സ് ഹവാലയുമായി ബന്ധപ്പെട്ടാണ് ഈ ഡോളർ കടത്ത് സ്വർണ്ണക്കടത്തും അങ്ങനെ തന്നെ അതായത് ഇന്ത്യയുടെ ഭാരതത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയെ സാമ്പത്തിക രംഗത്തെയൊക്കെ തന്നെ ചൂഷണം ചെയ്യുന്ന അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവയൊക്കെ തന്നെ ഈ ഡോളർ കടത്തായാലും ശരി റിവേഴ്സ് ഹവാലയായാലും സ്വർണ്ണക്കടത്തായാലും ഒക്കെ തന്നെ അതിലൊക്കെ തന്നെ പ്രമുഖരായ പലരും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത് മാത്രമല്ല ഈ ഡോളറായി കടത്തിയത് കള്ളപ്പണമാണ് അപ്പോൾ അത് വിദേശത്ത് കൊണ്ടുപോയി വെളുപ്പിക്കാനുള്ള പരിപാടിയാണ് ഇവിടെ ആസൂത്രണം ചെയ്യപ്പെട്ടത് അതുപോലെ തന്നെ സ്പീക്കറാണോ ബാഗ് കൊടുത്തത് വേറെ ആരെങ്കിലുമാണോ ബാഗ് കൊടുത്തത് ബാഗിനുള്ളിൽ എന്തായിരുന്നു ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് നോക്കാം കോൺസുലേറ്റിന്റെ മറവിൽ ഡോളർ കടത്തിയ സംഭവം ഇഡിയും അന്വേഷിക്കുമെന്നാണ് ഏറ്റവും പുതിയ വിവരം ലഭിച്ചിരിക്കുന്നത് കസ്റ്റംസ് മാത്രമല്ല എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഈ വിഷയം പരിശോധിക്കും അപ്പോൾ പി ശ്രീരാമകൃഷ്ണനും അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്രട്ടറിയും വേണ്ടപ്പെട്ടവരും ഒക്കെ ഇനിയിപ്പോൾ ഇഡിയുടെ മുന്നിൽ കൂടി പോകേണ്ടി വരുമല്ലോ എന്നോർത്ത് ഇപ്പോൾ തല പൊങ്ങിയിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത് സംഭവത്തിന് പിന്നിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് കസ്റ്റംസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ FIR പരിശോധിച്ച ശേഷമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ ഒരു തീരുമാനത്തിലെത്തിയത് എന്നറിയുന്നു അന്വേഷണത്തിന്റെ സാധ്യത തേടിക്കൊണ്ട് ഡൽഹിയിലെ ഡയറക്ടറേറ്റിൽ ഡയറക്ടറേറ്റിന് റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി നൽകിയിരുന്നു അഡീഷണൽ സോളിസിറ്റർ ജനറൽ സൂര്യപ്രകാശ് വിരാജുവിന്റെ നിയമോപദേശത്തിലാണ് ഇപ്പോൾ അന്വേഷണം മുമ്പോട്ട് പോകുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ പരിശോധിക്കുന്നതിനാൽ അല്ലെങ്കിൽ അത് സംശയിക്കുന്നതിനാൽ ഇഡി ഈ വിഷയം പരിശോധിക്കണമെന്ന് കസ്റ്റംസും രേഖാമൂലം ആവശ്യപ്പെട്ടു എന്ന് അറിയുന്നു സ്വർണ്ണക്കടത്ത് പ്രതികളായ സ്വപ്നയുടെയും സരിത്തിന്റെയും രഹസ്യമൊഴി എൻഫോഴ്സ്മെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട് അതിന്റെ പകർപ്പ് ലഭിക്കുന്നതോടെ കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യും സ്പീക്കർ ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ രഹസ്യമൊഴിയിലുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം ഇന്നലെ സ്പീക്കറുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി കെ അയ്യപ്പനെ 9 മണിക്കൂറാണ് ചോദ്യം ചെയ്തത് ഇനി ഇയാളെ വിളിപ്പിക്കില്ല പകരം സ്പീക്കറെ തന്നെ നേരിട്ട് വിളിപ്പിക്കും എന്നാണ് മനസ്സിലാകുന്നത് അതുപോലെ തന്നെ ഡ്രൈവർമാർ കോൺസുലേറ്റിലെ ഡ്രൈവർമാരെ ഈ ആഴ്ച തന്നെ ചോദ്യം ചെയ്യും എന്ന് റിപ്പോർട്ടുണ്ട് അതുപോലെ ലൈഫ് മിഷൻ കരാറിന്റെ പ്രത്യുപകാരമായി യൂണിടാക് ഉടമ സന്തോഷ് ഈപ്പൻ നൽകിയ 3.8 കോടി രൂപയിൽ 3.15 കോടി രൂപയാണ് ഡോളർ ആക്കി കടത്തിയത് ഇത് പലർക്കുമുള്ള വിഹിതമാണെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംശയിക്കുന്നത് പല പ്രവാസി ബിസിനസ്സുകാരും അതുപോലെ കേരളത്തിലെ രാഷ്ട്രീയക്കാരും ഉന്നത ഉദ്യോഗസ്ഥരും അടക്കമുള്ളവരുടെ കള്ളപ്പണം ഈ കൂട്ടത്തിലുണ്ട് 3.15 കോടി രൂപ ഇതിൽ എത്ര പേരുടെ കള്ളപ്പണമുണ്ട് എന്ന കാര്യം കൂടി അന്വേഷിക്കേണ്ടതുണ്ട് അതിലേക്കും ഇഡി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് അതുപോലെ കേരളത്തിൽ നിന്ന് കടത്തുന്ന ഡോളർ UAE-യിലും മസ്കറ്റിലും ഏറ്റുവാങ്ങിയിരുന്നവരെ പറ്റി നിർണായകമായ വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിട്ടുണ്ട് എന്നും സൂചനയുണ്ട് താൻ വഴിയാണ് ഡോളർ കോൺസുലേറ്റിൽ എത്തിച്ചിരുന്നത് എന്നാണ് സ്വപ്ന മൊഴി നൽകിയത് കോൺസുലേറ്റിലെ ചീഫ് അക്കൗണ്ടന്റ് ഖാലിദ് മുഹമ്മദ് അലി ഷൗക്രി നയതന്ത്ര ചാനൽ വഴിയാണ് ഡോളർ കടത്തിയത് ഇദ്ദേഹം വിദേശ പൗരനാണ് പലതവണ ഷൗക്രിയെ താനും സരിത്തും അനുഗമിച്ചിരുന്നതായി സ്വപ്ന മൊഴി നൽകിയിട്ടുണ്ട് സ്വപ്ന പലപ്പോഴും ഈ ഷൗക്രി എന്ന് പറയുന്ന വ്യക്തിയുടെ കൂടെ പല പല വിദേശയാത്രകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടത്തിയിട്ടുണ്ട് എന്ന വാർത്ത നേരത്തെയും തത്വ ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു അവിടെ വെച്ച് ഷൗക്രിയിൽ നിന്ന് ഡോളർ ഇറങ്ങി ബാഗ് കൈപ്പറ്റുകയാണ് രീതി സ്വർണ്ണക്കടത്ത് പ്രതികളുടെ സഹായത്തോടെയാണ് ഉന്നതരുടെ കള്ളപ്പണം ഡോളറാക്കി വെളുപ്പിച്ച് വിദേശത്തേക്ക് കടത്തിയത് അതുപോലെ തന്നെ വിദേശ IT കമ്പനികളിലും സ്റ്റാർട്ടപ്പുകളിലും ഒക്കെ നിക്ഷേപിച്ച് ഇതിനെ വെള്ളപ്പണമാക്കി മാറ്റാനുള്ള വളരെ ഗുരുതരമായ ഒരു പ്രക്രിയ കൂടി ഇതിനകത്ത് നടന്നു ദുബായിൽ പണം കൈപ്പറ്റിയ രണ്ടുപേരെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഇഡിക്ക് ലഭിച്ചിരിക്കുന്നത് അപ്പോൾ ഈ ഡോളർ എങ്ങനെ വന്നു എന്ന് മനസ്സിലായല്ലോ ഇവിടുത്തെ പല രാഷ്ട്രീയക്കാരുടെയും ഇവിടുത്തെ പല ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ പല പ്രമുഖരായ വ്യവസായികളുടെയും ഒക്കെ പണമാണ് ഈ 3.15 കോടി രൂപ എന്ന് മനസ്സിലാക്കുന്നു അതായത് സന്തോഷ് ഈപ്പൻ നൽകിയ 3.8 ൽ 3.15 കള്ളപ്പണമാണ് ഇതാണ് ഡോളറാക്കി കൺവേർട്ട് ചെയ്ത് വിദേശത്തേക്ക് കടത്തിയത് എന്നാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഇഡി അന്വേഷിക്കുമ്പോൾ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്നാണ് മനസ്സിലാകുന്നത് എന്തൊക്കെ വന്നാലും ഇതിൽ ഉൾപ്പെട്ട ഉന്നതർ അതിനിപ്പോൾ സ്പീക്കറായാലും ശരി ആരായാലും ശരി ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും കൃത്യമായി തന്നെ അന്വേഷണം മുമ്പോട്ട് പോവുകയാണ് ഇനി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടി ഈ വിഷയത്തിൽ കസ്റ്റംസിനോടൊപ്പം ചേരുന്നതോടുകൂടി അന്വേഷണം ദ്രുതഗതിയിൽ മുമ്പോട്ട് പോകും മാത്രമല്ല ഇതിനകത്തുള്ള ഒരുപാട് ഉള്ളുകളികൾ പുറത്തു വരുമെന്നും സൂചനയുണ്ട് വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്